നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കോഴികൾ തമ്മിൽ കൊത്തുകൂടുന്നത് വലിയൊരു പ്രശ്നമായിട്ട് ആളുകൾ വരാറുണ്ട്. അതുപോലെ തന്നെ കോഴികൾ മുട്ട കൊത്തി കുടിക്കുന്നത് ഒരു വലിയൊരു പ്രശ്നമായിട്ട് വരാറുണ്ട്. ഇതൊക്കെ നമുക്ക് വളരെയധികം ലോസ് ഉണ്ടാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. അത് നമുക്ക് മറച്ചു വെക്കാൻ കഴിയില്ല. കോഴികൾ കൊത്തുകൂടുന്നതിന് എന്തൊക്കെ ചെയ്യണം എന്നത് നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് കോഴികൾ മുട്ട കൊത്തി കുടിക്കുന്നതിന് എന്താണ് ചെയ്യാൻ കഴിയുക? രണ്ട് കാര്യങ്ങളും അസുഖമല്ല. അതാദ്യം നമ്മളൊന്ന് മനസ്സിലാക്കുക. ഇത് രണ്ടും അസുഖമല്ല, ഇത് അതിൻ്റെ ദുശ്ശീലമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ. നമ്മുടെ കൊച്ചുകുട്ടികൾ വിരലുവായി ഇടുന്നൊരു ദുശ്ശീലം കാണാറുണ്ട്, നഖം കടിക്കുന്ന ദുശ്ശീലം കാണാറുണ്ട്. ഇതൊക്കെ നമ്മൾ മാറ്റിയെടുക്കാറുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ മാറ്റിയെടുക്കുന്നത്? പലതരത്തിലുള്ള ട്രിക്കുകൾ ഉപയോഗിച്ചും പലതര പ്രാക്ടിക്കലായിട്ട് അതിനെ പതുക്കെ നമ്മൾ അതിൽ നിന്നും ആ ഒരു സ്വഭാവത്തിൽ നിന്നും മാറ്റിയെടുക്കും. അതുപോലെ തന്നെ കോഴികൾ മുട്ട കൊത്തു കുടിക്കുന്നത് അത് നമുക്ക് അതിൻ്റെ സ്വഭാവത്തിലുള്ള ചില ദുസ്വഭാവമായിട്ട് നമ്മൾ കണക്കാക്കണം. അത് നമുക്ക് പതുക്കെ മാറ്റിയെടുക്കാം. എങ്ങനെ മാറ്റിയെടുക്കാം? അതിനുള്ളൊരു ചെറിയ ട്രിക്കാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒരു ട്രാപ്പ് എന്ന് പറയാം. കോഴികൾക്ക് കൊടുക്കുന്ന ഒരു ട്രാപ്പാണ് നമ്മളിന്ന് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും യൂസ്ഫുൾ ആകും, തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകുമെന്ന് പരിപൂർണ്ണമായിട്ടും എനിക്ക് വിശ്വാസമുണ്ട്. അപ്പോൾ തന്നെ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമ്മൾ ഇതുപോലൊരു മുട്ട എടുക്കുക. ഈ മുട്ടയിൽ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ചെറിയൊരു ഹോളിടുക. ഒരുപാട് വലിപ്പമുള്ള ഹോളായിരിക്കരുത്, ചെറിയൊരു ഹോള്. നമുക്കിതിനകത്ത് ഒന്നൊരു സാധനം ഫില്ല് ചെയ്യേണ്ടതാണ്. പിന്നീട് നമുക്ക് ഈ ഒരു ചെറിയ ഹോൾ മതി. മുട്ടത്തോട് പൊട്ടാതെ നമ്മൾ ഇതിനകത്തുള്ള സാധനങ്ങൾ മൊത്തം പുറത്തെടുക്കുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ടത് പുറത്തേക്ക് വരും. നമുക്ക് ഏകദേശം നമ്മൾ ഇതിനകത്ത് സാധനം മൊത്തം എടുത്ത് നമുക്ക് ഇങ്ങനെ ഒരു ഹോളായിട്ട് കിട്ടി. ഈ ഹോള് നമ്മളിത് നന്നായിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകണം. എടുത്ത മുട്ട അതിനകത്ത് അഴുക്കുകളെല്ലാം കളഞ്ഞ് നമുക്ക് ഇതേപോലെ സൈഡ് ഒരു ടേപ്പ് ഒട്ടിച്ച് വെക്കുക. ഈ ടേപ്പ് ഒട്ടിച്ചതിന് ശേഷം നമുക്ക് ചെയ്യേണ്ടത്, നമുക്ക് കുറച്ച് സിമെൻറ്റ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ സിമെൻറ്റ് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിനകത്തോട്ട് ഫില്ല് ചെയ്യണം. ഇതിനകത്ത് ഫില്ല് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ചെറിയൊരു ചോർപ്പ് വെച്ചിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക ഫുള്ളായിട്ട്. ഇതിനകത്ത് നമ്മൾ സിമെൻറ്റ് നിറച്ച് നമുക്ക് ഇതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഫുള്ളായിട്ട് റിമൂവ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ പുറത്ത് ഈ അഴുക്കൊക്കെ ഉണ്ട്, നമുക്ക് അവസാനം നമുക്ക് കളയാം. ഇച്ചിരി ഇത് മാറ്റിയതിന് ശേഷം നമുക്കിത് ഇവിടെ ഇച്ചിരി ഫില്ല് ചെയ്യാനുണ്ട്. ഇത് നമുക്ക് ഒരു പ്ലാസ്റ്റർ ഓഫ് പാരീസ് വെച്ച് ഫില്ല് ചെയ്യണം. നമുക്ക് ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഇതിനകത്തോട്ട് വെച്ച് നമുക്കിതൊന്ന് ഫില്ല് ചെയ്യാൻ നന്നായിട്ട് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഫില്ല് ചെയ്തിട്ട് ഇതിപ്പോൾ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്കിതൊന്ന് തുടച്ചെടുക്കാം. ഇപ്പം നമുക്ക് ഏകദേശം നല്ല രീതിയിലുള്ള ഒരു 2 മുട്ടയുടെ ഒരു മോഡൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ നമ്മളുണ്ടാക്കിയ ഡമ്മി മുട്ട ഇതാണ്. ഈ ഡമ്മി മുട്ട എന്ന് പറയുന്നത് നമുക്ക് ഈസിയായിട്ട്, ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ മാർക്കറ്റിൽ 10-30 രൂപയൊക്കെ വില വരും ഒരെണ്ണത്തിന്. നമുക്ക് ഈ ഡമ്മി മുട്ട നമുക്ക് ഈസിയായിട്ട് ചെയ്തെടുക്കാം. ഇതിനകത്ത് സിമെൻറ്റാണ് ഞാൻ നിറച്ചിരിക്കുന്നത്. സിമെൻറ്റിന് പകരം നമുക്ക് ഇത് പ്ലാസ്റ്റർ ഓഫ് പാരീസ് നമുക്ക് നിറയ്ക്കാം. ഈ പ്ലാസ്റ്റർ ഓഫ് പാരീസ് തന്നെ നമുക്ക് നിറച്ചിട്ട് നമുക്കിത് ഫുള്ളായിട്ട് നമുക്കിത് ഫില്ല് ചെയ്തെടുക്കാം. ഇത് നമ്മൾ അതേപോലെ നമ്മൾ കോഴികളുടെ മുട്ട കൊത്തി കുടിക്കുന്ന കോഴികളുടെ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ഒരുപാട് ഇതിനകത്ത് പൊട്ടില്ല. അങ്ങനെ അത് നിരാശനായിട്ട് പിന്നീട് ഒരു നല്ല ഒറിജിനൽ മുട്ട വന്നാൽ പോലും കൊത്താൻ അത് തയ്യാറാകാതെ മൈൻഡ് ചെയ്യാതെ പോകുന്നൊരവസ്ഥയിലേക്ക് അതെത്തും. അങ്ങനെയാണ് അതിൻ്റെ ആ ദുശ്ശീലം മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അപ്പോൾ ഈ ഒരു വീഡിയോ പരിപൂർണ്ണമായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.